വ്യാവസായിക ഉൽപ്പാദന മേഖലയ്ക്കും പ്രതിരോധ മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടുള്ള അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ഇടക്കാല ബജറ്റ് കേന്ദ്ര ധനമന്ത്രി പി ചിദംബരം പാർലമെന്റിൽ അവതരിപ്പിച്ചു. സൈനികർക്ക് ഒരു റാങ്ക് ഒരു പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചു. 2009 മാർച്ചിന് മുമ്പെടുത്ത വിദ്യാഭ്യാസ വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്തി. ആധാർ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ചിദംബരം പ്രഖ്യാപിച്ചു. കഠിനാധ്വാനത്തിലൂടെ രാജ്യത്തിന് വളർച്ച നിലനിർത്താനായെന്നും നരേന്ദ്രമോദിക്ക് മറുപടിയായി ചിദംബരം പറഞ്ഞു. സ്പീക്കർ, ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനിടയിലും ഇന്ത്യക്ക് തലയുയർത്തി നിൽക്കാനായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പി ചിദംബരം തന്റെ ബജറ്റ് പ്രസംഗം തുടങ്ങിയത്. കഴിഞ്ഞ 10 വർഷത്തെ റിപ്പോർട്ട് കാർഡാണ് ബജറ്റിന്റെ തുടക്കത്തിൽ ചിദംബരം അവതരിപ്പിച്ചത്. ഭക്ഷ്യ ഉൽപാദനം കൂട്ടാനായെന്നും അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായെന്നും ചിദംബരം അവകാശപ്പെട്ടു. പ്രതിരോധ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതത്തിൽ 10% വർധനവ് പി ചിദംബരം പ്രഖ്യാപിച്ചു. 224,000 കോടി രൂപ പ്രതിരോധ രംഗത്തിന് മാറ്റിവെച്ചു. ഒരു റാങ്ക് ഒരു പെൻഷൻ എന്ന സൈനികരുടെ ദീർഘകാല ആവശ്യം അംഗീകരിക്കുന്നതായി ധനമന്ത്രി പറഞ്ഞു. Will be implemented prospectively from the financial year 2014-15. സംയോജിത ശിശു വികസന പദ്ധതി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. കമ്മ്യൂണിറ്റി റേഡിയോ സ്റ്റേഷനുകൾക്ക് 100 കോടി രൂപ മാറ്റിവെച്ചു. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗപ്രതിരോധ നടപടികൾക്ക് പിന്നോക്ക സംസ്ഥാനങ്ങൾക്ക് 1,200 കോടി രൂപ നൽകും. നിർഭയ നിധി സ്ഥിരം നിധിയാക്കും. കഴിഞ്ഞ തവണ നൽകിയ 1,000 കോടി രൂപ ലാപ്സ് ആകില്ലെന്നും 1,000 കോടി രൂപ കൂടി അടുത്ത വർഷം മാറ്റിവെക്കുമെന്നും ചിദംബരം അറിയിച്ചു. നൈപുണ്യ വികസന പദ്ധതിക്ക് 1,000 കോടി രൂപ മാറ്റിവെച്ചു. 800,000 കോടി രൂപ ബാങ്കുകൾ അടുത്ത വർഷം കാർഷിക വായ്പയായി നൽകും. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന കർഷകർക്കുള്ള 2% പലിശയിളവ് തുടരും. 2009 മാർച്ച് 31 മുമ്പ് എടുത്തതും 2013 മാർച്ച് 31 വരെ കുടിശ്ശിക വരുത്തിയതുമായ വിദ്യാഭ്യാസ വായ്പകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഈ വായ്പകളുടെ പലിശ കുടിശ്ശിക സർക്കാർ നൽകും. ഇതിനായി 2,600 കോടി രൂപ നീക്കിവെച്ചു. ഗവേഷണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാനായി പ്രത്യേക സ്ഥാപനം രൂപീകരിക്കും. ഈ സ്ഥാപനത്തിന് നൽകുന്ന സംഭാവനയ്ക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചു. ആധാർ നടപ്പാക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. LPG സബ്സിഡി ആധാറുമായി ബന്ധപ്പെടുത്തുന്നത് തൽക്കാലം മരവിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ രാജ്യ വളർച്ചയ്ക്ക് ആധാർ അനിവാര്യമാണെന്ന നിലപാട് ബജറ്റ് ആവർത്തിച്ചു. ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്ക് 115,000 കോടി രൂപ മാറ്റിവെച്ചു. ഗ്രാമീണ ഭവന നിധിക്ക് 6,000 കോടി രൂപയും നഗരഭവന നിധിക്ക് 2,000 കോടി രൂപയും നൽകും. ബാങ്കുകൾക്ക് 11,200 കോടി രൂപയുടെ ധനസഹായം കിട്ടും. ധനക്കമ്മി 4.6% റവന്യൂ കമ്മി 3.3% കുറയ്ക്കാനായെന്ന് ബജറ്റ് അവകാശപ്പെടുന്നു. അടുത്ത സാമ്പത്തിക വർഷം ധനക്കമ്മി 4.1% കുറയും. ആകെ 5,55,322 കോടി രൂപ പദ്ധതി ചിലവും 12,07,892 കോടി രൂപ പദ്ധതിയേതര ചിലവും പ്രതീക്ഷിക്കുന്നതാണ് ഇടക്കാല ബജറ്റ്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ശേഷം വളർച്ചയിൽ ഇന്ത്യ 3-ാമത്തെ രാജ്യമാകാൻ തന്റെ 10 നിർദ്ദേശങ്ങളും ചിദംബരം മുന്നോട്ട് വെച്ചു. ഹാർവാർഡ് സർവകലാശാലയിലെ പഠനമല്ല, ഹാർഡ് വർക്ക് അഥവാ കഠിനാധ്വാനമാണ് വേണ്ടതെന്ന നരേന്ദ്രമോദിയുടെ നിലപാടിന് ചിദംബരം ബജറ്റ് പ്രസംഗത്തിൽ മറുപടിയും നൽകി. മാഡം സ്പീക്കർ, ഓൾ ദിസ് ഈസ് എ റിസൾട്ട് ഓഫ് ഹാർഡ് വർക്ക്. ഐ മേ ആഡ് അമംഗ് അദർ മെന്റേഴ്സ് മൈ മദർ ആൻഡ് ഹാർവാർഡ് ടോട്ട് മീ ദി വാല്യൂ ഓഫ് ഹാർഡ് വർക്ക്. സാമ്പത്തിക അച്ചടക്കം ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ ജനപ്രിയതയ്ക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പി ചിദംബരം ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത്. എങ്കിലും ഒരു റാങ്ക് ഒരു പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കും എന്ന സൂചനകൾ കോൺഗ്രസ് നൽകി കഴിഞ്ഞു. ദില്ലിയിൽ നിന്ന് പ്രശാന്ത് രഘുവംശം, ഏഷ്യാനെറ്റ് ന്യൂസ്. ഈ വിഷയത്തിൽ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്, ജസ്റ്റിസ് CN രാമചന്ദ്രൻ നായർ, കോൺഗ്രസ് നേതാവും ലോക്സഭാംഗവുമായ ശ്രീ KP ധനപാലൻ എന്നിവർ പ്രതികരിക്കുന്നു. ഡോക്ടർ തോമസ് ഐസക്, ആദ്യം സൈനികരിൽ നിന്ന് തന്നെ തുടങ്ങാം. വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി എത്രയോ കാലമായി നമ്മുടെ സൈനികരുടെ ആവശ്യമായിരുന്നു. അത് പ്രഖ്യാപിച്ചിരിക്കുന്നു ധനമന്ത്രി ബജറ്റിൽ. എങ്ങനെ കാണുന്നു? 4 വർഷമായിട്ട് കേരളത്തിലെ പെൻഷൻകാരെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യ ചിദംബരമാവട്ടെ, ഇത്തരത്തിലുള്ള ഡിഫൈൻഡ് ബെനഫിറ്റ് പദ്ധതികളെ, പെൻഷൻ സ്കീമുകളെ നിർത്തലാക്കണം. അതിന് പകരം പങ്കാളിത്ത പെൻഷൻ വേണമെന്ന് വാദിക്കുകയും നടപ്പാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മാന്യദേഹമാണ്. ഇപ്പോൾ അദ്ദേഹം എന്ത് കാരണത്താലാണാവൂ അദ്ദേഹത്തിന് നമ്മുടെ സൈനികർക്ക് ഒരു ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്? അത്രയും നല്ലത്, നല്ല കാര്യം. പക്ഷെ അദ്ദേഹം പറയണം, ഈ സൈനികർക്ക് കൊടുക്കുന്ന ആനുകൂല്യം എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റ് സർക്കാർ ജീവനക്കാർക്ക് നൽകുന്നില്ല?
കേരളത്തിലെ ഇന്ന് ജീവനക്കാർക്ക് നൽകുന്ന ആനുകൂല്യം എന്തുകൊണ്ട് ഈ നിർത്തലാക്കണം എന്ന് അദ്ദേഹം ശഠിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയേണ്ടതാണ്. വളരെ നല്ല കാര്യം, ഇത് നാട്ടു മുഴുവൻ ചർച്ചയാവട്ടെ എന്ന് ചർച്ച ചെയ്തിട്ട് റേസ് ചെയ്യട്ടെ, അപ്പോൾ ബാക്കിയുള്ള ജീവനക്കാർക്കും പലതും പറയാനുണ്ടാവും. ഡോക്ടർ തോമസ് ഐസക്, ഈ 500 കോടിയാണ് അതിന് നീക്കിവെച്ചിരിക്കുന്നത്, അത് മതിയാകുന്ന തുകയാണോ അതോ ഡിഫൻസ് മിനിസ്ട്രിക്ക് അവർക്ക് കിട്ടുന്ന തുകയിൽ നിന്ന് ഇത് നടപ്പാക്കാവുന്നതേ ഉള്ളൂ? എനിക്ക് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല, അത്ര എളുപ്പമല്ല കണക്ക് കൂട്ടാനായിട്ട്. പക്ഷേ കേരളത്തിൽ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇത് അപര്യാപ്തമാണ് മൊത്തം സൈനികർക്ക് വേണ്ടി നടപ്പാക്കാനായിട്ട്. കാരണം എന്ന് റിട്ടയർ ചെയ്ത ആളാണെങ്കിലും അയാൾക്ക് ഇന്നത്തെ ആ തസ്തികയിൽ നിന്ന് വിരമിക്കുന്ന ഒരാളുടെ ബേസിക്കിൻ്റെ പാതി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ റിട്ടയർ ചെയ്ത് പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പൊടുന്നനെ അവരുടെ പെൻഷനിൽ വലിയ വർധനവ് വരും. അതിന് 500 കോടി മതിയാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ വേണമെങ്കിൽ പിന്നെയും കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ആ ഉദ്ദേശശുദ്ധിയൊന്നും ചോദിച്ചിരുന്നില്ല. എൻ്റെ പ്രശ്നം ഇതിനെതിരായിട്ട് ഇങ്ങനെയുള്ള സ്കീമുകൾക്കെതിരായിട്ട് അദ്ദേഹം നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കേരളത്തിൽ നടപ്പാക്കിയ അദ്ദേഹം നടപ്പാക്കിയ സ്കീം കേരളത്തിൽ നിലവിലുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ ചേരുന്ന ഉദ്യോഗസ്ഥന്മാർക്കൊന്നും നൽകാൻ പാടില്ല എന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ വാദം. എന്തുകൊണ്ടാണ് ഇപ്പോൾ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നത്? ജസ്റ്റിസ് രാമേന്ദ്രൻ നായർ, ഈ 36 ലക്ഷത്തോളം സൈനികർക്ക് പ്രതീക്ഷ നൽകുന്നതും അവരുടെ നിരന്തര ആവശ്യം അംഗീകരിക്കുന്നതുമാണ് ഈ 1 റാങ്ക് 1 പെൻഷൻ പദ്ധതി. അത് നമ്മുടെ പ്രതിരോധ സേനയിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ലെന്നാണ് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ വാദം. നയപരമായൊരു വ്യതിയാനം ഇതിലൂടെ തുടർന്നുള്ള വർഷങ്ങളിൽ പ്രതീക്ഷിക്കാമോ? എന്താണ് തോമസ് ഐസക്ക് സിവിൽ സർവീസും മിലിറ്ററിയും ഒരുപോലെ പരിഗണിക്കുന്നതെങ്കിൽ മനസ്സിലാകുന്നില്ല. റാങ്കിങ് എന്ന് പറയണത് നമുക്ക് മിലിറ്ററിയിൽ മാത്രമുള്ള ഒരു സിസ്റ്റമാണ്. സാധാരണ നമ്മൾ ഗവൺമെൻറ് സെർവൻസിൻ്റെ സ്കൂൾ അധ്യാപകരുടെ കോളേജ് അധ്യാപകരുടെ ഒക്കെ പെൻഷൻ അവരുടെ ആ ലാസ്റ്റ് ഓൺ പേയുടെ ബേസിസിലാണ്. അതേസമയത്ത് ആർമിയിൽ ഒരു റാങ്കിങ് സിസ്റ്റമാണ്, ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും എല്ലാം അത്. ഒരേ റാങ്കിൽ പിരിഞ്ഞവർക്ക് പല പെൻഷൻ കൊടുക്കുന്നത് വിവേചനമാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പക്ഷേ ഒരു സ്ത്രീ തോമസ് ഐസക് പറയുന്നത് ശരിയായിരിക്കും, വളരെ കാലം മുമ്പ് പെൻഷൻ പറ്റി ചെറിയ പെൻഷൻ മേടിച്ചിരിക്കുന്നവർക്ക് ഗുണം തീർച്ചയായിട്ടും കിട്ടും. ആ ഗുണം അവർക്ക് കൊടുക്കുന്നതിൽ എന്തിന് നമ്മൾ പരിഭവിക്കണം? അവർക്ക് ഇത്രയും കാലം ഡിനൈ ചെയ്തതാണ്, ഇനിയെങ്കിലും കൊടുക്കണ്ടേന്നാണ് എൻ്റെ സംശയം. നമ്മുടെ ഡിഫൻസ് ഫോഴ്സസ് ജോലി ചെയ്യുന്ന സാഹചര്യം മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല മാന്യമായ പെൻഷൻ റിട്ടയർ ചെയ്യുന്ന കാലത്ത് കൊടുക്കണം, റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് കൊടുക്കണം. അവരുടെ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനും എല്ലാത്തിനും ശിഷ്ടജീവിതത്തിനും ആവശ്യത്തിനായിട്ടുള്ള എല്ലാ സൗകര്യവും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് ഇത് കൂടാതെ തന്നെ ഗവൺമെൻറ് ധാരാളം സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെൻഷൻ കൂടാതെ അവർക്ക് അവരുടെ ക്യാൻറ്റീൻ ഫെസിലിറ്റി തന്നെ വലിയൊരു കാര്യമാണ്. ടാക്സൊക്കെ കുറച്ചുള്ള പർച്ചേസസ്, അങ്ങനെ മെഡിക്കൽ ഫെസിലിറ്റീസ് അവർക്കുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ഒരിക്കലും സാധാരണ പെൻഷൻകാരുമായിട്ട് പരിഗണിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെല്ലാവർക്കും കൊടുക്കണം, അതിൽ ഡോക്ടർ തോമസ് ഐസക്കിന് അതിൽ വിരോധമൊന്നുമില്ല. എല്ലാവർക്കും കൊടുക്കണം, മുഴുവൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ഈ ആനുകൂല്യം കൊടുക്കാൻ ചിദംബരം തയ്യാറുണ്ടോ എന്നൊരു ന്യായമായ ചോദ്യമേ അദ്ദേഹം ഉന്നയിച്ചുള്ളൂ. അല്ല, എന്താണ് കേന്ദ്രത്തിൽ ഇപ്പോൾ പെൻഷൻകാർക്ക് വേണ്ടി പുതിയ പേ കമ്മീഷൻ നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻകാരുടെ കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും അവരെ പരിഗണിക്കും. ഈ റാങ്കുമായിട്ട് ഒരിക്കലും സിവിൽ പെൻഷനേഴ്സിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമുക്കറിയാം ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും ഒക്കെ ഉള്ള റാങ്കിങ് സിസ്റ്റം, ഒരേ റാങ്കിൽ കുറച്ച് വർഷം ജോലി ചെയ്തവരുണ്ടായിരിക്കും, കൂടുതൽ വർഷം ജോലി ചെയ്തുകൊണ്ടായിരിക്കും. അതല്ലാതെ അവരെല്ലാം ഒരേ റാങ്കിൽ പെൻഷൻ പറ്റിയവരാണ്, ഒരേ പേ സ്കെയിലും ആയിരിക്കും മിക്കവാറും അവർക്ക്. ചെറിയ സർവീസിൻ്റെ ബേസിസിലും എല്ലാം ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ആ റാങ്ക് സിസ്റ്റമായിട്ട് ഒരു കാരണവശാലും നമ്മുടെ സിവിൽ സർവീസിനെ കമ്പയർ ചെയ്യാൻ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീ കെ പി ധനപാലൻ, കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പോകുന്ന ഒരു വലിയ കാര്യം കൂടിയാണ് ഈ 1 റാങ്ക് 1 പെൻഷൻ പദ്ധതി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇടക്കാല ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ചിദംബരം കുറേ അധികം കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയുണ്ടായി.
ഇത് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പായി വന്നൊരു ബഡ്ജറ്റാണ് എന്ന യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊള്ളുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് ഈ വർഷം ഇല്ലെങ്കിലും ഇതുപോലെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടി വരുമായിരുന്നല്ലോ. അപ്പൊ തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിയുള്ള ഒരു ബഡ്ജറ്റ് എന്ന ഒരു പ്രകടനം തന്നെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഉദ്ദേശം ചെയ്യാൻ ഞാൻ ചോദ്യം ചെയ്യാൻ. മറ്റൊന്ന്, വൺ റാങ്ക് പെൻഷൻ, വൺ റാങ്ക് ഇപ്പോ അങ്ങനെ ഒരു ആവശ്യം മിലിറ്ററിയിലെ റിട്ടയർ ചെയ്ത പട്ടാളക്കാരുടെ അടുത്ത് നിന്ന് എത്രയോ വർഷമായി നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോ ആ വൺ റാങ്ക് പെൻഷൻ ഇപ്പോൾ അത് പ്രഖ്യാപിച്ചപ്പോ ഏതാണ്ട് അപരാധം പോലെയാണ്. നമ്മളൊന്ന് ഓർക്കണം, നമ്മളൊക്കെ സാധാരണ എൻ ജി ഒമാർ ജീവിക്കുന്നത് പോലെ ആണോ അവരുടെ ജീവിതം? നമ്മുടെ കാവൽഭടന്മാരായി യുദ്ധമേഖലയിൽ ിൽ മഞ്ഞുകൊണ്ട് വെയിലുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന എത്രയോ ധീര യോദ്ധാക്കളാണ് പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ധനപാലൻ, അതൊക്കെ അംഗീകരിക്കുമ്പോഴും ഈ കോൺട്രിബ്യൂട്ടറി പെൻഷൻ തുടങ്ങിയ നയങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ മാറുന്നു. സൈനികർക്ക് കിട്ടുന്ന ഈ അവകാശം മറ്റ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും നൽകാൻ തയ്യാറാകുമോ എന്ന ഒരു ചോദ്യമാണ് ഡോക്ടർ തോമസ് ഐസക് ചോദിച്ചത്. ഞാൻ ശ്രീ തോമസ് ഐസക്കോട് ചോദിക്കുന്നു, അദ്ദേഹം ധനകാര്യമന്ത്രി ആയിരുന്നല്ലോ, ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോ സംസ്ഥാനം നടപ്പിലാക്കിയോ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? അപ്പൊ സ്വാഭാവികമായും നമ്മൾ എല്ലാ പെൻഷൻ ഒരുപോലെയാണോ? ഇപ്പൊ പങ്കാളിത്ത പെൻഷൻ ഉണ്ടല്ലോ, ഇ പി എഫ് പെൻഷൻ ഉണ്ടല്ലോ, ഇങ്ങനെ നിരവധി കാറ്റഗറിയിൽപ്പെട്ട പെൻഷനുകൾ നമുക്കുണ്ട്. ആ പെൻഷനുകളൊക്കെ ഏകീകരിക്കണം, പട്ടാളക്കാർക്ക് കൊടുത്തുപോയി അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കണം എന്ന ദുഷ്ടലാക്ക് തന്നെ മനസ്സിൽ വെച്ച് മാറ്റണം. അവർക്ക് കൊടുക്കട്ടെ, അവർക്ക് കൊടുക്കാൻ അർഹതയുള്ളവരാണ്. അവർക്ക് തെറ്റിദ്ധാരണയുണ്ടെന്ന് തോന്നുന്നു. ഹലോ, പ്ലീസ് ഞാനൊന്ന് ഇന്റർപ്റ്റ് ചെയ്തോട്ടെ, പറഞ്ഞോളൂ. എൽ ഡി എഫ് ഞാൻ ധനമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിലെ മുഴുവൻ ജീവനക്കാർക്കും വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി നടപ്പാക്കി. അതിൻ്റെ ആനുകൂല്യം കേരളത്തിലെ ഇപ്പോഴുള്ള പെൻഷൻകാരും മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോഴെങ്കിലും സൈനികർക്ക് കൊടുക്കാൻ തീരുമാനിച്ചോ, നന്നായി എന്ന് എൻ്റെ അഭിപ്രായം. പക്ഷേ എൻ്റെ പരാതി എന്താണെന്നറിയാമോ? കേരളത്തിൽ നടപ്പാക്കിയ ഈ പെൻഷൻ പരിഷ്കാരം ഇനിയുള്ള ജീവനക്കാർക്കൊന്നും ഉണ്ടാവില്ല എന്ന് കേന്ദ്രം ശഠിച്ച് സംസ്ഥാന സർക്കാർ ശരിവച്ചിരിക്കുക, അത് ന്യായമാണോ? അതല്ലെങ്കിൽ ഇതേ കഴിഞ്ഞ ദിവസം സർക്കാർ ജീവനക്കാർ പ്രതിഷേധത്തിലും സമരത്തിലും വന്നു, അവർക്ക് ന്യായമായ പെൻഷൻ കിട്ടണം, നേരത്തെ കിട്ടിയ പോലെങ്കിലും പെൻഷൻ കിട്ടണം, വൺ റാങ്ക് വൺ പെൻഷൻ അല്ലെങ്കിലും അത് തരില്ലെന്ന് കേന്ദ്രം പറയുന്നു. അപ്പം നിങ്ങൾ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനായിട്ട് വലിയ മുദ്രാവാക്യമായിട്ട് പോകുമ്പോഴേ ഇങ്ങനെ അസുഖകരമായ ഒരുപാട് ചോദ്യങ്ങൾ വരും എന്നാ ഞാൻ പറയണേ. ശ്രീധരപാലൻ, ഇവിടത്തെ തോമസ് ഐസക്ക് വയ്ക്കുന്ന ന്യായീകരണവും വിശദീകരണവും അദ്ദേഹത്തിന് തന്നെ എതിരാണ്. നമ്മുടെ കേന്ദ്ര പെൻഷനും സംസ്ഥാനത്തുള്ള പെൻഷനും രണ്ടെപ്പോഴും അദ്ദേഹത്തിന് അത് ഒരുമിപ്പിക്കാൻ അദ്ദേഹം ധനകാര്യമന്ത്രിയായപ്പോൾ ശ്രമിച്ചില്ല, കൊണ്ടുവന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ യാഥാർത്ഥ്യത്തിലേക്ക് അദ്ദേഹം വരുന്നില്ല. അവിടെ 60 വയസ്സാണ് റിട്ടയർമെന്റ്, ഇവിടെ 55-56 വയസ്സാണ് റിട്ടയർമെന്റ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, അത് നമുക്ക് ഏകീകരിക്കണമെന്ന് നല്ല കാര്യം. പക്ഷേ അധികാരം കയ്യിലുണ്ടായിരുന്നപ്പോ ചെയ്യാതെ ഇപ്പൊ വന്ന് പരാതിയും പറഞ്ഞു പോയിട്ട് കാര്യമുണ്ടോ? ആ വിഷയം അവിടെ അവസാനിപ്പിക്കാം. ശ്രീധരപാലൻ, ഡോക്ടർ തോമസ് ഐസക്, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബജറ്റ് എന്നാണ് ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുടെ, വ്യവസായ സ്ഥാപനങ്ങളുടെ ഒക്കെ മേധാവികൾ ഈ ബജറ്റിനോട് പ്രതികരിച്ചിട്ടുള്ളതും പല വിശകലനങ്ങളിലും കാണുന്നതും. ഈ എക്സൈസ് ഡ്യൂട്ടിയിലെ ഇളവടക്കമുള്ള കാര്യങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഈ മൃദുഭാവങ്ങൾ ഉൾക്കൊള്ളുന്നതാണോ? തെരഞ്ഞെടുപ്പിന്റെ പേരിലായാലും നല്ല കുറച്ച് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്താല് എന്തിനു നിൽക്കണം? നമ്മൾ സ്വാഗതം ചെയ്യേണ്ട കാര്യമല്ലേ? അങ്ങനെ സ്വാഗതം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, പക്ഷെ അടിസ്ഥാനപരമായിട്ട് ഇതൊരു കളിപ്പീര് ബഡ്ജറ്റാണ്. അങ്ങനെ പറയേണ്ടതിൽ ഖേദിക്കണം. പിന്നെ ഏറ്റവും വലിയ നേട്ടമായിട്ട് പറയുന്നത് കമ്മി, ധനക്കമ്മി 4.6 കുറച്ചു, 4.8 മതിയായിരുന്നു, 4.6 കുറക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ പണികളിലൊന്ന് എത്ര സബ്സിഡി ഈ വർഷം കൊടുക്കുന്നു നോക്കിയായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്നറിയാം? ഈ വർഷം കൊടുക്കേണ്ടുന്ന 1.2 ലക്ഷം കോടി രൂപയുടെ സബ്സിഡി FCI എണ്ണക്കമ്പനികൾക്ക് വളനിർമ്മാണശാലകൾക്ക് അടുത്ത വർഷത്തേക്ക് നീക്കിയിരിക്കുക. അത് ഈ വർഷം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ, കമ്മി മുഴുവൻ കൊടുത്തില്ലെങ്കിലും ഒരു ഗണ്യഭാവമായ ഭാഗം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ 5% മുകളിൽ പോയാൽ. ഇങ്ങനെയുള്ള കളിപ്പിൽ ഏർപ്പാടുകളുമായിട്ട് പോയാലോ? ഇനി പോട്ടെ, ഈ 4.6 ആക്കി തീർത്തതിന് വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്.
ഈ വർഷം പദ്ധതി അടങ്കിൽ 5.6 ലക്ഷം കോടിയാണ്. ചെലവ് എത്രയെന്നറിയാമോ? 4.7 ലക്ഷം കോടി. 80,000 കോടി രൂപയാണ് പ്ലാൻ ബഡ്ജറ്റ് കട്ട് ചെയ്തത്. എന്നിട്ട് അടുത്ത വർഷത്തെ പ്ലാനിൻ്റെ അടങ്കലെത്രയാ? ഈ വർഷത്തെ തന്നെ 5.5. രാജ്യം രൂക്ഷമായിട്ടുള്ള മാന്ദ്യം നേരിടുന്ന വേളയിൽ പദ്ധതി വെട്ടിക്കുറക്കുക, എന്നിട്ട് അടുത്ത വർഷത്തെ പദ്ധതി കഴിഞ്ഞ വർഷത്തെ പദ്ധതിയുടെ തുല്യം മാത്രമായിട്ട് നിർത്തുക, വിലക്കയറ്റം കൂടി എടുക്കുമ്പോൾ പദ്ധതി അടങ്കിൽ കുറയുക. ഇത് ഇലക്ഷൻ്റെ പേരിൽ ചില തപ്പടാച്ചികളൊക്കെ ചെയ്തേക്കാം, പക്ഷെ ഇത് വളരെ വികസന വിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. ഒരു പ്രകാരത്തിലും ഈ സമീപനത്തോട് യോജിക്കാൻ കഴിയില്ല. ജസ്റ്റിസ് രാമേന്ദ്രൻ നായർ, ഈ ഫിസ്കൽ ഡെഫിസിറ്റ് കുറച്ചു എന്ന് അവകാശപ്പെടുമ്പോൾ ഈ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലാണ് കുറവ് വരുത്തിയിരിക്കുന്നത്, അതാണ് ഡോക്ടർ ഐസക് സൂചിപ്പിച്ചത്. അത് നല്ല സാമ്പത്തിക നയമാണോ? ഒരു ജനപ്രിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല. കാതലായ യാതൊരു മാറ്റങ്ങളും നികുതി ഘടനയിൽ മന്ത്രി വരുത്തിയിട്ടില്ല. നമ്മുടെ ശ്രീ ചിദംബരം, അദ്ദേഹം ആകെ ചെയ്ത ചെറിയൊരു ടിങ്കറിങ്, ഏറ്റവും വലിയ സ്റ്റാഗ്നേഷൻ അനുഭവപ്പെടുന്ന ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഒരു ചെറിയ എക്സൈസ് ഡ്യൂട്ടി കട്ട് നടത്തി. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി റിസഷനെ ഫേസ് ചെയ്യുന്നുണ്ട്. അവർ വണ്ടികളുടെ വില കൂട്ടാനും തീരുമാനിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ചെറിയ ഡ്യൂട്ടി കട്ട് വരുന്നത്. ഇത് ജനങ്ങളിൽ എത്തുമെന്ന് തന്നെ കണ്ടറിയണം. വേറൊന്ന്, നമ്മുടെ സാധാരണക്കാരും പാവപ്പെട്ടവരും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജസ്റ്റിസ് നായർ, ഒരു ഈ സാധാരണ പിന്നാലെ രണ്ട് കമ്പനികൾ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിലക്കുറവ്, ആ കാര്യം വെച്ചാൽ, അതെ അതെ, അതല്ലെങ്കിൽ ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് ആ ഇൻഡസ്ട്രി പലതും റിസഷനെ ഫേസ് ചെയ്ത് വലിയ ബുദ്ധിമുട്ടിലാകുമായിരുന്നു. ഞാൻ എനിക്ക് പറയാനുള്ളതല്ല, ഞാൻ കുറച്ചതിലല്ല കുറ്റം പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു ജനപ്രിയ ബഡ്ജറ്റ് ആയിരുന്നു നമ്മുടെ ധനമന്ത്രി ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ ചെയ്യാമായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാവരും കേൾക്കുന്ന ഒന്നുണ്ട്, ഈ നികുതി ഘടനയിൽ, ഇൻകം ടാക്സ് ഘടനയിൽ ഇൻവെസ്റ്റ്മെൻറ്റിന് ATC ബെനിഫിറ്റ് 1 ലക്ഷം രൂപയായിട്ട് വളരെ വർഷങ്ങളായി. അത് 2 ലക്ഷം രൂപയോ 3 ലക്ഷമോ കൂടുവേ അവരെ കൂട്ടാമായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒന്നാണ് ഇൻവെസ്റ്റ്മെൻറ്റിന് ഒരു സേവിങ്സിന് ഒരു ടാക്സ് എക്സംഷൻ. അത് ഇൻഫ്ലേഷനെ വലിയ രീതിയിൽ കൺട്രോൾ ചെയ്യുമായിരുന്നു. അതുപോലും അദ്ദേഹം ചെയ്തില്ല. ഒരു രീതിയിലും ഞാനിതൊരു ഒരു ഇലക്ഷനെ മുന്നിൽ കണ്ടൊരു ബഡ്ജറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ അതേ സമയത്ത് ധനമന്ത്രി 10 വർഷത്തെ UPA ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങളെ അവതരിപ്പിച്ച് ധനക്കമ്മി എങ്ങനെ കുറയ്ക്കുന്നു, പണപ്പെരുപ്പം എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു എന്നെല്ലാം വളരെ വളരെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട് പ്രസംഗത്തിൽ. പക്ഷേ അതിനൊരു മറുപടി BJP ചോദിക്കുന്നുണ്ട്. ഈ 10%, ഏതാണ്ട് 9% GDP വളർച്ച കിട്ടിയ, അതുമായി ഭരണം തുടങ്ങിയ UPA സർക്കാർ ഇപ്പോൾ ഈ 4.5 അത് എത്തിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ധനമന്ത്രിക്ക് വലിയ ബാധ്യത വരുത്തി വെച്ചിട്ടാണ് നേട്ടങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നതെന്ന്. തീർച്ചയായിട്ടും കഴിഞ്ഞ 3 വർഷമായിട്ട് വളർച്ചയിലൊരു സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ 6-7 വർഷക്കാലം, 10 വർഷം ഈ ഗവൺമെൻറ് ഭരിച്ചു കംപ്ലീറ്റ് ചെയ്യുന്നു. ആദ്യത്തെ 6-7 വർഷക്കാലം നല്ല നിലയിലായിരുന്നു എക്കണോമിക് ഗ്രോത്ത്. അതിലൊരു സ്ലോ ഡൗൺ ഉണ്ടായിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. പക്ഷേ ലോകത്താകമാനം സാമ്പത്തിക തകർച്ച അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എന്നിട്ടും നമ്മുടെ രാജ്യം അത്ര ഒരു വലിയ ഒരു തകർച്ചയിലേക്ക് പോയിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇൻഫ്ലേഷൻ വലിയ ലെവലിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ അതേസമയത്തും വരുമാനം, നമ്മുടെ തൊഴിലാളികളുടെ വേതനം ഉൾപ്പെടെ എല്ലാം ഇൻഫ്ലേഷൻ്റെ റേറ്റിനേക്കാളും കൂടുതൽ വലിയ നിരക്കിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് അത്ര വലിയ ആയിട്ട് അത് ഫീൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ഒരു മാനിപ്പുലേഷനാണ് ഈ കാണിച്ചത്, സബ്സിഡി ഡെഫർ ചെയ്തത് എന്ന് എനിക്കറിയില്ല. അത് അതേസമയത്ത് സബ്സിഡി വെട്ടിക്കുറച്ചേ പറ്റുള്ളൂ. ധനക്കമ്മി കുറയ്ക്കണമെങ്കിൽ സബ്സിഡി വെട്ടിക്കുറയ്ക്കണം. എന്തിനാണ് സബ്സിഡികൾ കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത് ഓയിലിൻ്റെ പെട്രോളിയം പ്രൊഡക്ട്സിനാണ്. നമ്മൾ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയാണ് ഈ ഓയിലിൻ്റെ മുഴുവൻ കൺസംഷൻ. ആരാണ് ഈ കാറുകൾ മേടിക്കുന്നത്? സാധാരണക്കാരനും പാവപ്പെട്ടവരും അല്ല, പൈസ ഉള്ളവരാണ് കാർ മേടിക്കുന്നത്. അവർ മാർക്കറ്റ് വിലയ്ക്ക് പെട്രോളും ഫ്യൂലും അടിക്കട്ടെ. നമ്മൾ ഈ സബ്സിഡി കൊടുക്കുന്ന ഗവൺമെൻറ്, ഇപ്പോൾ ഡയറക്റ്റ് ട്രാൻസ്ഫർ ഫെസിലിറ്റിയിൽ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിക്കും. ഗ്യാസിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതുപോലെ ആധാർ കാർഡ് കമ്പൽസറി ആക്കിയതോടെ അത് വളരെ വളരെ ശരിയായ ഒരു നടപടിയിൽ യഥാർത്ഥമായി കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടും.
മറ്റൊന്ന് ഗവൺമെൻറ് ഈ ഫ്യുവൽ സബ്സിഡി കുറച്ച് അതിനെ മാർക്കറ്റ് റേറ്റിൽ കൊടുത്താൽ അത് അതിൻ്റെ ഫലം അനുഭവിക്കുന്നവർ പൈസ ഉള്ളവർ തന്നെയാണ്. അവരതുപോലെ ഇപ്പം നമ്മളറിയാം ഡി ജി സെറ്റുകൾ ആണ് ഡീസലിൻ്റെ വലിയൊരു കൺസംഷൻ ഡി ജി സെറ്റുകളാണ്. വലിയ വലിയ കാറുകൾ പർച്ചേസ് ചെയ്യുന്നവർ ഇവരൊക്കെയാണ് ഇതിൻ്റെ ബേഡൻ സഹിക്കുന്നത്. എന്തിനു വേണ്ടി സബ്സിഡി ഇങ്ങനെയുള്ള പെട്രോളിയം പ്രോഡക്റ്റിന് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം? ഇപ്പോൾ ഡീസലിൻ്റെ സബ്സിഡി കുറച്ച് കുറച്ച് വരുന്നതോടെ നമ്മുടെ പബ്ലിക് സെക്ടർ കമ്പനികൾ നഷ്ടം കുറഞ്ഞു കുറഞ്ഞ് വന്നിരിക്കുകയാണ്. എന്നിട്ട് പോലും പല കമ്പനികളും വലിയ വലിയ ബുദ്ധിമുട്ടിലാണ്. ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ നമ്മുടെ പ്രൈവറ്റ് പബ്ലിക് ലിമിറ്റഡ് കമ്പനികൾ, പെട്രോളിയം കമ്പനികൾ, മിക്ക കമ്പനികളും ഗവൺമെൻറ് സെക്ടറിലുള്ളതാണ്. അതെല്ലാം തകർച്ചയിലേക്ക് കൂപ്പുകൂത്തു. ഡോക്ടർ തോമസ് ഐസക് ഒരുപാട് കാര്യങ്ങൾ ജസ്റ്റ് ശാമേന്ദ്രൻ നായർ സൂചിപ്പിച്ചു. ഈ ഏറ്റവും ഒടുവിൽ പറഞ്ഞ സബ്സിഡിയുടെ കാര്യം തന്നെ എടുത്താൽ ആധാറുമായി മുന്നോട്ട് പോകുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങളുടെയൊക്കെ എതിർപ്പ് നിലനിൽക്കുമ്പോൾ തന്നെ തൽക്കാലം അറിയിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് മാത്രമല്ല, സബ്സിഡി യഥാർത്ഥ ആളുകളിൽ, യഥാർത്ഥത്തിൽ സബ്സിഡി വേണ്ട ആളുകളിൽ എത്തിക്കാനും അത് ഇല്ലാതെയാകും, സബ്സിഡി യോഗ്യതയില്ലാത്ത ആളുകൾക്ക് കിട്ടുന്നതും സർക്കാരിൻ്റെ ഖജനാവ് ചോരുന്നതിന് ഇടയാക്കുന്നതും ഒക്കെ ഒഴിവാക്കാൻ ആധാരമാർഗമുള്ളൂ എന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞു.